ഹലോ, പാലക്കാവിലെ ഉത്സവമാണ്. ഞാൻ ഉത്സവത്തിന് പോകുന്നു. അതിന് അവിടെ ചെന്ന് വീഡിയോ ഒക്കെ എടുത്തിടാം. ഇനി ബോറായ എന്തോ അല്ലേ, എല്ലാ പ്രാവശ്യവും ഞാൻ എനിക്ക് ഉത്സവത്തിന് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോൾ എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടോ? ഇനി നമ്മൾ പോകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടൊക്കെ പോണത്, നിങ്ങളോട് സംസാരിക്കാനും. പിന്നെ ഞാൻ പറ്റുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ട് തരാം. നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായ ഉത്സവമാണ് പാലക്കാവിലെ ഉത്സവം. ഭയങ്കര ആർച്ചൊക്കെയാണ് ഈ വർഷം. വലിയ ആർച്ച്, ഭയങ്കരമായ ലൈറ്റൊക്കെ കുറവാണെന്ന് പറയുന്നുണ്ട്. ഇന്ന് ഭയങ്കര ഉത്സവവും കാര്യങ്ങളൊക്കെയാണ്. കുറേ ആൾക്കാരൊക്കെ വരും. ഗൾഫ് രാജ്യത്തു നിന്ന് വരെ ലീവിന് വരണവരുണ്ട്. ഇപ്രാവശ്യം വരാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഭയങ്കരമായ ഉത്സവം ആചരിക്കുന്നതാണ് പാലക്കാവിൽ. ഞാൻ അവിടെ ചെല്ലുമ്പം ഫ്ലോട്ടിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് തരാം. ഹായ്, ബൈ.